ഫ്രണ്ട്സ്, എല്ലാവർക്കും ഞങ്ങളുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നിങ്ങൾ എൻ്റെ വീഡിയോ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ നമുക്ക് ഇന്നത്തെ വീഡിയോ എന്താണെന്ന് നോക്കാം. ഫ്രണ്ട്സ്, അങ്ങനെ നമ്മൾ ആമസോണിൽ നിന്ന് ഒരു കാറ് ബുക്ക് ചെയ്തു. അത് ഇന്ന് രാവിലെ നമുക്ക് കിട്ടി. ഇനി നമുക്ക് ഇത് ഓപ്പൺ ചെയ്തിട്ട് അതിൻ്റെ പെർഫോമൻസ് എല്ലാം നോക്കാം. ഫ്രണ്ട്സ്, ഇനി നമുക്കിത് സാനിറ്റൈസ് ചെയ്തെടുക്കാം. ഫ്രണ്ട്സ്, അപ്പോൾ നമുക്കിനി ഇത് കട്ട് ചെയ്ത് കാറ് പുറത്തെടുക്കാം. ഫ്രണ്ട്സ്, അപ്പോൾ ഇതാണ് നമ്മുടെ കാറ്. നമുക്ക് ഈ ടാഗ് കട്ട് ചെയ്യാം. ഫ്രണ്ട്സ്, നമ്മളങ്ങനെ എല്ലാം കണക്ട് ചെയ്തെടുത്തിട്ടുണ്ട്. നമുക്ക് ചാർജ് ചെയ്യാൻ വെക്കാം. നമുക്കിവിടെ ചുവപ്പ് ലൈറ്റ് കത്തുന്നത് കാണാം. ഫുൾ ചാർജ് ആയിക്കഴിഞ്ഞാൽ ഇത് ഗ്രീൻ കളറായി മാറും. ഫ്രണ്ട്സ്, ഇനി നമുക്കിത് കണക്ട് ചെയ്തെടുക്കാം. ഫ്രണ്ട്സ്, ഇനി നമുക്ക് ഓഫ് റോഡ് പോയിട്ടും വരാം. ഈ കാറ് വാങ്ങേണ്ട ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഇട്ടിട്ടുണ്ട്. നിങ്ങൾക്ക് വേണ്ടുന്നവർ അതിൽ പോയി വാങ്ങാവുന്നതാണ്.